ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള വസ്ത്രാലയം പട്ടാമ്പി റോഡ് കുന്നുംകുളം. ജില്ലയിൽ കോവിഡ് ബാധിച്ചുള്ള മരണസംഖ്യ ഉയരുന്നു. കോവിഡ് വ്യാപനം കുറയ്ക്കാൻ നിയന്ത്രണം കടുപ്പിക്കും. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കി. അവശ്യ സാധനങ്ങൾ ലഭിക്കുന്ന കടകൾ മാത്രം പ്രവർത്തിക്കാം. കൊടകര കുഴൽപ്പണ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതികളായ രണ്ടു പേർ പിടിയിലായി. മുഹമ്മദ് അലിയും അബ്ദുൾ റഷീദുമാണ് പിടിയിലായത്. ഒരു വിഭാഗം സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ സർവീസുകൾ നിർത്തിവെക്കുന്നു. നഷ്ടം സഹിച്ച് മുന്നോട്ട് പോകാനാവില്ലെന്ന് ബസ് ഉടമകൾ. നമസ്കാരം. വിശദമായ വാർത്തയിലേക്ക്. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ചു. അവണിശ്ശേരി ആനക്കല്ല് വെളക്കപ്പാടി പറയതനായ ഉണ്ണികൃഷ്ണൻ മകൻ 53 വയസ്സുള്ള മുരളിയാണ് മരിച്ചത്. കോവിഡ് ബാധിച്ച് ഒരാഴ്ചയായി നാട്ടികയിലെ കോവിഡ് സെന്ററിൽ ചികിത്സയിലായിരുന്നു. എടത്തിരുത്തി പഞ്ചായത്ത് 7 വാർഡിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലിരുന്നയാൾ മരിച്ചു. ചന്ദ്രാപ്പിനി ചിറക്കൽ പള്ളിക്ക് സമീപം 4 വയസ്സുള്ള ഹംസയാണ് മരിച്ചത്. ഈ മാസം 19 കോവിഡ് പോസിറ്റീവ് ആയതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. കോവിഡ് വ്യാപനത്തിൽ സംസ്ഥാനത്തിന്റെ സ്ഥിതി അതീവ ഗുരുതരമെന്ന് ഹൈക്കോടതി. സ്വകാര്യ ആശുപത്രികളിലെ കോവിഡ് ചികിത്സാ നിരക്ക് സംബന്ധിച്ച ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ നിരീക്ഷണം. ചികിത്സാ നിരക്ക് കുറയ്ക്കുന്നതിൽ പൊതു താൽപര്യമുണ്ടെന്നും ഇതിൽ എന്തെല്ലാം ചെയ്യാൻ സർക്കാരിന് കഴിയുമെന്ന് അടുത്ത മാസം 4 മുൻപ് അറിയിക്കണമെന്ന് കോടതി ഇടക്കാല ഉത്തരവിലൂടെ ആവശ്യപ്പെട്ടു. അതേസമയം ചികിത്സാ നിരക്കുകൾ വീണ്ടും കുറയ്ക്കുന്ന കാര്യം പരിഗണിക്കാമെന്നും ചർച്ചകൾക്കുള്ള ശ്രമം തുടരുകയാണെന്നും നിരക്ക് സംബന്ധിച്ച് കഴിഞ്ഞ വർഷം തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചതാണെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. കോവിഡ് കണക്കുകൾ കൂടുന്നത് മനസ്സിനെ അലട്ടുന്നുവെന്ന് കേസ് പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിരീക്ഷിച്ചു. കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച വരന്തരപ്പള്ളി പഞ്ചായത്തിലെ അതിർത്തികൾ അടച്ചു. പഞ്ചായത്തിലേക്കുള്ള പ്രവേശനം തടഞ്ഞ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം വരന്തരപ്പള്ളി പോലീസിന്റെ നേതൃത്വത്തിൽ ഭാഗികമായി അടച്ച നിലയിലാണ്. അതിർത്തികളിൽ പോലീസ് വാഹന പരിശോധന കർശനമാക്കി പഞ്ചായത്ത് പരിധിയിലേക്ക് പ്രവേശിക്കുന്നതിന് കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യക്കാരെ മാത്രമാണ് പുറത്തേക്ക് കടത്തിവിടുന്നത്. സ്വകാര്യ ബസ് സർവീസുകളും അതിർത്തികളിൽ തടയുകയാണ്. വരാക്കരയിലും നന്ദിപുല്ലത്തുമാണ് റോഡുകൾ അടച്ചിട്ടിരിക്കുന്നത്. രോഗവ്യാപനവും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കും വർദ്ധിച്ചതോടെ കഴിഞ്ഞ ദിവസമാണ് പഞ്ചായത്തിലെ എല്ലാ വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചത്. കുന്നംകുളം നഗരസഭയിലെ 3 വാർഡുകൾ കൂടി കണ്ടെയ്ൻമെന്റ് സോണാക്കി. കുന്നംകുളം നഗരസഭയിലെ 3 വാർഡ് കിഴൂർ സ്കൂൾ മുതൽ കിഴൂർ ബണ്ട് വരെയും 30 വാർഡ് തെക്കേ ചിറ്റഞ്ഞൂർ, 34 വാർഡ് ചിറ്റഞ്ഞൂർ കൃഷിഭവൻ റോഡ് ചിറ്റഞ്ഞൂർ സെന്റർ വരെയും ട്രാൻസ്ഫോമർ മുതൽ പഴയ പഞ്ചായത്ത് ഓഫീസ് വരെയുമാണ് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കിഴൂർ നോർത്തിൽ 28 പേർക്കും തെക്കേ ചിറ്റഞ്ഞൂരിൽ നിലവിൽ 25 പേർക്കും കോവിഡ് സ്ഥിരീകരിച്ചു. ചിറ്റഞ്ഞൂരിൽ 25 പേരാണ് കോവിഡ് സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളത്. വാർഡുകളിലേക്കുള്ള ഇട റോഡുകൾ പോലീസ് കർശന നിയന്ത്രണങ്ങളുടെ ഭാഗമായി അടച്ചിട്ടുണ്ട്. സോണുകളിലെ പച്ചക്കറി, പലചരക്ക് മുതലായ അവശ്യ സാധനങ്ങൾ ലഭിക്കുന്ന കടകൾ മാത്രമാണ് നിയന്ത്രണങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്നത്. വാർഡുകളിൽ കർശന നിയന്ത്രണങ്ങൾ തുടരുകയാണ്. കൊടകര കുഴൽപ്പണ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതികളായി 2 പിടിയിലായി. മുഖ്യപ്രതികളായി മുഹമ്മദ് അലിയും അബ്ദുൾ റഷീദുമാണ് പിടിയിലായത്. കണ്ണൂരിൽ നിന്നാണ് ഇവർ പിടിയിലായത്. കുഴൽപ്പണക്കടത്ത് കവർച്ചാ സംഘത്തിന് ചോർത്തി നൽകിയത് അബ്ദുൾ റഷീദാണെന്ന് പോലീസ് പറഞ്ഞു. 5 ലക്ഷം രൂപ വീതം പ്രതിഫലം കിട്ടിയെന്നും പ്രതികൾ പോലീസിന് മൊഴി നൽകി. കവർച്ചയ്ക്ക് ശേഷം പ്രതികൾ 45 ലക്ഷത്തിന്റെ ഇടപാട് നടത്തിയതായും കണ്ടെത്തി. കോവിഡ് വ്യാപനം രൂക്ഷമായതോടെ പ്രതിസന്ധിയിലായ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ സർവീസുകൾ നിർത്തിവെക്കും. ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കീഴിലുള്ള ബസ്സുകളാണ് സർവീസ് അവസാനിപ്പിക്കുന്നത്. ആദ്യ തരംഗത്തിലെന്ന പോലെ കോവിഡിന്റെ 2 വരവിലും തകിടം മറഞ്ഞ മേഖലയാണ് സ്വകാര്യ ബസ് സർവീസ്. ടാക്സ് അടയ്ക്കാനാകാതെയും കടക്കണിയും തൊഴിലാളികൾക്ക് കൂലി നൽകാനാകാതെയും ഇതിനോടകം രംഗം വിട്ടവർ നിരവധിയാണ്. ഒരു വർഷത്തിലേറെയായി സർവീസ് നിർത്തിവച്ചവരും ഒട്ടനവധി. പ്രതിസന്ധി ഘട്ടത്തിലും സാധാരണക്കാർക്ക് സഹായകരമായി പടിപടിയായി സർവീസുകൾ പുനരാരംഭിച്ചു വരുമ്പോഴാണ് വീണ്ടും കോവിഡ് വില്ലനാകുന്നത്. രോഗവ്യാപനം രൂക്ഷമായതോടെ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ലോക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായി. സ്വകാര്യ വാഹനങ്ങളെ കൂടുതലായി ആശ്രയിക്കാൻ തുടങ്ങിയതോടെ പൊതുവെ ആളുകൾ ഇപ്പോൾ ബസ്സുകളെ കൈവിട്ടു തുടങ്ങിയിരുന്നു. ഇതിനിടെയാണ് നാടാകെ കണ്ടെയ്ൻമെന്റ് സോണുകളായി മാറിയത്. ഇതോടെ
നഷ്ടം സഹിച്ചും സർവീസ് നടത്തി വന്നവർ പോലും പിന്മാറ്റത്തിന് തുനിഞ്ഞു. ഡീസലിന്റെ വിലവർദ്ധനവും ഒപ്പം തന്നെ ഇത്തരം കോവിഡ് പശ്ചാത്തലത്തിൽ യാത്രക്കാർ സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ 1-ാം തീയതി മുതൽ സ്വകാര്യ ബസ്സുകളൊക്കെ നിർത്തിവെക്കാൻ ഞങ്ങൾ നിർബന്ധിതരായത്. ഇത് ഒരു സമരത്തിൻ്റെ മാർഗമൊന്നുമല്ല. ബസ്സിൽ യാത്രക്കാർ തീരെയില്ല, ഒപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങളും മറ്റുള്ള സ്ഥാപനങ്ങളും ഒക്കെ അടയുന്ന സാഹചര്യത്തിലും അതുപോലെ തന്നെ കണ്ടെയ്ൻമെൻറ് സോണുകളുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ബസ്സുകളെ നിർത്താനോ യാത്രക്കാരെ കയറ്റിപ്പോകാനോ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനോ അതുപോലെ തന്നെ ഡീസലടിക്കാനോ തന്നെയുള്ള പണം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ബസ്സുകൾ നിർത്തിവെക്കുന്നത്. അടിയന്തരമായി ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. തൊഴിലാളികൾ ഉപജീവനത്തിനായി മറ്റു വഴികൾ തേടിപ്പോയതോടെ കേടുപാടുകൾ സംഭവിച്ച് കട്ടപ്പുറത്തായ നിരവധി ബസ്സുകളാണുള്ളത്. ഈ പ്രതിസന്ധി മറികടക്കാൻ സർക്കാരിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണിന്ന് ഈ മേഖല. TCV തൃശൂർ. കോവിഡ് 2-ാം വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കൊടുങ്ങല്ലൂർ മേഖലയിലെ സ്വകാര്യ ബസ് സർവീസുകൾ നിർത്തിവെച്ചു. പല പഞ്ചായത്തുകളും കണ്ടെയ്ൻമെന്റ് സോണായതോടെ ഗ്രാമീണ മേഖലയിലേക്കുള്ള ബസ് സർവീസുകളും നിലച്ചമട്ടാണ്. നികുതി ഇളവ് ലഭിക്കുന്നതിനായി പല ബസ് ഉടമകളും ജി ഫോം സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. കൊടുങ്ങല്ലൂർ മേഖലയിൽ മാത്രം 300-ലധികം ദീർഘദൂര ഹ്രസ്വദൂര ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. ഇവയിൽ പകുതിയോളം നേരത്തെ തന്നെ യാത്ര അവസാനിപ്പിച്ചിരുന്നു. ഇരിപ്പിടങ്ങളിൽ മാത്രം യാത്രക്കാരെ ഉൾക്കൊള്ളിച്ച് ബസ്സുകൾ സർവീസ് നടത്തണമെന്ന നിർദ്ദേശം വന്നതോടെ പല ബസ്സുകളും ഓട്ടം അവസാനിപ്പിക്കുകയായിരുന്നു. തിരുവല്ലാമല പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി ആഘോഷം ഈ വർഷം ചടങ്ങുകൾ മാത്രമായി നടത്താൻ തീരുമാനം. 3 ദേശകമ്മിറ്റി ഭാരവാഹികളും മറ്റ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ആഘോഷങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. May 2 കൊടിയേറ്റം നടക്കുന്നത്. കൊടിയേറ്റ സമയത്ത് 3 ദേശകമ്മിറ്റികൾക്കും കൂടി 50 പേർക്ക് മാത്രമാണ് അനുമതി നൽകിയിട്ടുള്ളത്. May 9 താലപ്പൊലി ആഘോഷം. ക്ഷേത്രത്തിനകത്തുള്ള ചടങ്ങുകൾ നടത്താൻ മാത്രമാണ് അനുമതിയുള്ളത്. ഭക്തജനങ്ങൾ സഹകരിക്കണമെന്ന് പറക്കോട്ടുകാവ് താലപ്പൊലി ദേശകമ്മിറ്റി ഭാരവാഹികളായ രാമു മലവട്ടം, പല്ലക്കാട്ട് രാംകുമാർ എന്നിവർ അറിയിച്ചു. ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി മേഖലയിലെ സേവന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നതായി പരാതി. ഭൂരിഭാഗം മേഖലകളിലും കണ്ടെയ്ൻമെന്റ് സോൺ 144 പ്രഖ്യാപിച്ച സാഹചര്യങ്ങളിൽ ജനങ്ങൾക്ക് പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയാണ്. വിദ്യാർത്ഥികളും വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവരും ഓൺലൈൻ സംവിധാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ബ്രോഡ്ബാൻഡ് സേവനം ഉൾപ്പെടെ ലഭ്യമാകുന്ന ജീവനക്കാരെ പോലീസ് തടയുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. ഈ മേഖലയിലുള്ളവർക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം തടയരുതെന്നാവശ്യപ്പെട്ട കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അമ്പലപ്പാട്ട് മണികണ്ഠൻ കളക്ടർക്ക് പരാതി നൽകി. ഇതേസമയം ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരെ തടയരുതെന്ന് പ്രത്യേക നിർദ്ദേശം നൽകിയതായി സിറ്റി പോലീസ് കമ്മീഷണർ TCVയോട് പറഞ്ഞു. കഴിഞ്ഞ 85 വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇടനെയ്ത വർണ്ണ വസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നുംകുളം. സംസ്ഥാനം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് വിപുലമായ ഒരുക്കങ്ങളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഞായറാഴ്ച നടക്കുന്ന വോട്ടെണ്ണലിനും ഫലപ്രഖ്യാപനത്തിനും കൂടുതൽ സൌകര്യങ്ങളും കേന്ദ്രങ്ങളും തയ്യാറാക്കിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 114 കേന്ദ്രങ്ങളാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. തപാൽ വോട്ടുകൾ 8 മണിക്ക് എണ്ണി തുടങ്ങും. EVMകൾ 8:30 എണ്ണി തുടങ്ങുക. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന 140 നിന്ന് 633 ഹാളുകളിലേക്ക് വോട്ടെണ്ണൽ പ്രക്രിയ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഒരു ഹാളിൽ 7 മേശകളാണ് ഉണ്ടാവുക. വോട്ടെണ്ണലിലെത്തുന്ന ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും കർശനമായ കോവിഡ് നിയന്ത്രണങ്ങളാണ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും വോട്ടർ ഹെൽപ്പ് ആപ്പിലും ഫലം തത്സമയം ലഭ്യമാകും. ഫലപ്രഖ്യാപനം വരാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ മുന്നണികൾ വിജയപ്രതീക്ഷയിലും ഒപ്പം ആശങ്കയിലുമാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം 1 മാസം നീണ്ട കൂട്ടലിനും കിഴിക്കലിനും ശേഷം ജനവിധിയോടടുക്കുമ്പോൾ മുന്നണികൾ കൂടുതൽ ആശങ്കയിലും ഉത്കണ്ഠയിലുമാണ്. കേരളത്തിൽ തുടർഭരണം പ്രവചിച്ച ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടുകൂടി LDF മുന്നണി നേതൃത്വം ആത്മവിശ്വാസത്തിലാണ്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ അമിത പ്രതീക്ഷ വെച്ച് പുലർത്തുന്നില്ല എന്നാണ് LDF നിലപാട്. അതേസമയം വിമതസ്വരം ഉയർന്നുവന്ന പല മണ്ഡലങ്ങളിലും UDFന് വിജയപ്രതീക്ഷയുണ്ടെന്ന പ്രവചനങ്ങൾ UDF ക്യാമ്പിലും ആശ്വാസം നൽകുന്നുണ്ട്. അതോടൊപ്പം BJPയുടെ പ്രകടനങ്ങളും ഇരുമുന്നണികളിലും ആശങ്കയുണർത്തുന്നുമുണ്ട്. സീറ്റുകൾ ഒന്നും നേടില്ലെന്ന് പരസ്യമായി പറയുമ്പോഴും അട്ടിമറി സാധ്യതയും ഇവർ തള്ളിക്കളയുന്നില്ല. എന്തുതന്നെയാണെങ്കിലും ഞായറാഴ്ചത്തെ ഫലപ്രഖ്യാപനത്തോടെ മുന്നണികളുടെ ആശങ്കയ്ക്ക് വിരാമമാകും. കോവിഡ് മഹാമാരി മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ നടക്കുന്ന വോട്ടെണ്ണലിന്
വിപുലമായ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. ടിസി വിനോസ്, തൃശൂർ. വലപ്പാട് നിയന്ത്രണം വിട്ട ടാങ്കർ ലോറി ദേശീയപാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന മണൽ കയറ്റിയ ടെമ്പോയിൽ ഇടിച്ചു തകർന്നു. വലപ്പാട് പോലീസ് സ്റ്റേഷൻ മുന്നിൽ ദേശീയപാതയോരത്ത് കിടന്നിരുന്ന ടെമ്പോയിലാണ് നിയന്ത്രണം വിട്ട ലോറി ഇടിച്ചത്. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു അപകടം. കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകുകയായിരുന്ന ടാങ്കർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ടാങ്കർ ലോറിയുടെ ക്യാബിൻ ഭാഗികമായി തകർന്നെങ്കിലും ആർക്കും പരിക്കില്ല. ചിറ്റണ്ട സെന്ററിന് സമീപത്ത് നടക്കുന്ന കലിംഗ് പാലത്തിന്റെ നിർമ്മാണത്തിൽ കരാറുകാരന്റെ അനാസ്ഥ വഴി യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നുവെന്ന ആരോപണം. ചിറ്റണ്ട സെന്ററിൽ നിന്നും പടിഞ്ഞാറ്റുമുറി വഴി മങ്ങാട് ചാത്തക്കുളം വരെയുള്ള റോഡ് നിർമ്മാണത്തോടനുബന്ധിച്ചാണ് കലിംഗ് പാലം നിർമ്മിക്കുന്നത്. ഇതിന്റെ ഭാഗമായി റോഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇതുമൂലം നൂറുകണക്കിന് വാഹനയാത്രക്കാരുടെ യാത്രാ സൗകര്യമാണ് മുടങ്ങിയിരിക്കുന്നത്. റോഡ് പൊളിക്കുന്നതിന് മുൻപ് വാഹനയാത്രയ്ക്കുള്ള സൗകര്യം ഒരുക്കാമെന്ന് കരാറുകാരൻ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. യാത്രാ നിഷേധത്തിനെതിരെ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ ഭരണകൂടത്തിന് ഒത്താശ ചെയ്ത് കരാറു കമ്പനി നടത്തുന്ന നിഷേധാത്മക നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. സംസ്ഥാനത്ത് സ്വർണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. പവന്റെ വില 400 രൂപ കുറഞ്ഞ് 35,040 രൂപയിലെത്തി. ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 4,380 രൂപയാണ് ഇന്നത്തെ വില. ആഗോള വിപണിയിലും വിലയിടിവ് പ്രകടമാണ്. തുടർച്ചയായി 7-ാമത്തെ ദിവസവും ദേശീയ വിപണിയിലും സ്വർണവില കുറഞ്ഞു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം എ ആൻഡ്രൂസ് വിരമിച്ചു. സർക്കാർ മേഖലയിൽ 35 വർഷത്തെ ആതുര സേവനത്തിന് ശേഷമാണ് അദ്ദേഹം വിരമിക്കുന്നത്. 2018 ഏപ്രിൽ 21-നാണ് ഡോക്ടർ എം എ ആൻഡ്രൂസ് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളായി ചുമതലയേറ്റത്. മധ്യകേരളത്തിൽ ആദ്യ ഹൃദയ ശസ്ത്രക്രിയ യൂണിറ്റ്, ക്യാൻസർ ചികിത്സയ്ക്കുള്ള ലീനിയർ ആക്സിലറേറ്റർ, കോവിഡ് പരിശോധനയ്ക്കുള്ള വൈറോളജി ലാബ് എന്നിവ തൃശൂർ മെഡിക്കൽ കോളേജിൽ സ്ഥാപിക്കാനായതിൽ ഇദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ കാര്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. പാലാ സ്വദേശിയാണ് ഡോക്ടർ എം എ ആൻഡ്രൂസ്. കോവിഡ് തീവ്രവ്യാപന സാഹചര്യമായിട്ടും റേഷൻ വിതരണത്തിന് ഇ പോസ് മെഷീനിൽ കാർഡ് ഉടമയുടെ വിരൽ പതിപ്പിക്കുന്ന ബയോമെട്രിക് രീതി തുടരുന്നതിൽ ആശങ്ക ഉയരുന്നു. കോവിഡിന്റെ ആദ്യ വ്യാപന വേളയിൽ റേഷൻ കടകളിൽ ഇ പോസ് മെഷീനിൽ വിരൽ പതിപ്പിക്കുന്ന രീതി ഒഴിവാക്കിയിരുന്നു. എന്നാൽ കോവിഡിന്റെ 2-ാം വരവ് അതിതീവ്രമായിട്ടും ബദൽ മാർഗം നിഷ്കർഷിക്കാത്തതാണ് റേഷൻ വ്യാപാരികളിലും കാർഡ് ഉടമകളിലും ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇതുവരെയായി 10-ലേറെ റേഷൻ വ്യാപാരികൾ കോവിഡ് മൂലം മരിച്ചിട്ടുണ്ട്. 500-ഓളം റേഷൻ വ്യാപാരികളും അവരുടെ കുടുംബങ്ങളും രോഗബാധിതരായ നിരീക്ഷണത്തിലുമാണ്. ഈ സാഹചര്യത്തിൽ റേഷൻ വിതരണം മൊബൈൽ ഫോൺ OTP രീതിയിലേക്ക് മാറ്റണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കൊടുങ്ങല്ലൂരിൽ മുന്നറിയിപ്പുകൾക്ക് പുല്ലുവില കൽപ്പിച്ച് നാട്ടുക. കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പിനെത്തിയവർ തിക്കും തിരക്കും കൂട്ടുന്ന കാഴ്ച പതിവാണ്. ആരോഗ്യ പ്രവർത്തകരും പോലീസും പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും സാമൂഹിക അകലം പാലിക്കാൻ നാട്ടുകാർ തയ്യാറാകുന്നില്ല. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്തവർക്കാണ് കോവിഡ് വാക്സിൻ നൽകുന്നത്. തൃശൂർ അതിരൂപതയിലെ സീനിയർ വൈദികൻ ഫാദർ ജേക്കബ് തൈക്കാട്ടിൽ അന്തരിച്ചു. 87 വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച വേലു ഫിറോന പള്ളിയിൽ നടക്കും. 1960 മാർച്ച് 13 മാർ ജോർജ് ആലപ്പാട്ടിൽ നിന്നാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. കോട്ടപ്പടി, ചേലക്കര, പുത്തൻപീടിക, പാലക്കാട്, സെന്റ് റാഫേൽ എന്നീ ഇടവകകളിൽ സഹവികാരിയായി സേവനം ആരംഭിച്ച അദ്ദേഹം മായനൂർ, എരനല്ലൂർ, പാറന്നൂർ, നെല്ലായി, നന്ദിക്കര, കല്ലൂർ, പടിഞ്ഞാറ്, അത്താണി, നെടുപുഴ, ചിറ്റിശ്ശേരി എന്നിവിടങ്ങളിൽ വികാരിയായും സേവനം ചെയ്തിട്ടുണ്ട്. കൊടകരയുടെ വഴികളിൽ കാക്കി വേഷത്തിൽ ഇനി സുരേഷിനെ കാണാനാവില്ല. 28 വർഷം തന്റെ ഹൃദയത്തോട് ചേർത്തണഞ്ഞ കാക്കിക്കുപ്പായം അഴിച്ചുവെച്ച സുരേഷ് കൊടകര തപാൽ ഓഫീസിന്റെ പടിയിറങ്ങുന്നു. കൊടകരക്കാരുടെ പ്രിയപ്പെട്ട സന്ദേശവാഹകനായ കൊടകര കനകമല മുണ്ടക്കൽ MG സുരേഷ് 1993 33-ാമത്തെ വയസ്സിലാണ് തപാൽ ജീവനക്കാരനായത്. കനകമല പോസ്റ്റ് ഓഫീസിൽ എക്സ്ട്രാ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരനായിട്ടായിരുന്നു തുടക്കം. 9.5 വർഷത്തിന് ശേഷം പ്രമോഷനായി കൊടുങ്ങല്ലൂരിലേക്ക് പോയി. 17 വർഷം മുൻപാണ് കൊടകരയിലെത്തിയത്. തപാൽ വകുപ്പിന്റെ കാക്കി അണിയ മുൻപ് സുരേഷ് ജോലി ചെയ്തിരുന്നത് മുംബൈയിലായിരുന്നു. ഒട്ടേറെ അനുഭവങ്ങളാണ് തപാൽ രംഗത്ത് സുരേഷിനുള്ളത്. സർക്കാർ സർവീസിൽ ജോലി ലഭിച്ച ഉത്തരവുകൾ കൊടകരയിലെ പലർക്കും കൊണ്ടുപോയി കൊടുത്തതിന്റെ റെക്കോർഡ് സുരേഷിന് മാത്രം സ്വന്തം. ഏതൊരു സർക്കാർ ഓഫീസിൽ കയറി ചെന്നാലും സുരേഷിന്റെ അടുത്ത് അന്ന് ഉത്തരവ് കൈപ്പറ്റിയ ഒരാളെങ്കിലും ഓടിവരും ആ നന്ദി പ്രകടിപ്പിക്കാൻ. കത്തുകൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ സ്ഥാപനങ്ങളിലും കടകളിലും ജോലി ഒഴിവുണ്ടോ എന്ന് അന്വേഷിച്ച് അവിടങ്ങളിൽ കുറെ പേർക്ക് ജോലി തരപ്പെടുത്തി കൊടുത്തു. ഗസൽ ചക്രവർത്തി ഉമ്പായിയുമായി ആത്മാർത്ഥ ബന്ധമുണ്ടായിരുന്നു. കാവിൽക്കടവ്, കൊടകര ടൗൺ, അഴകം, വല്ലപ്പാടി, മരത്തോംപിള്ളി എന്നിവിടങ്ങളിലായിരുന്നു സുരേഷിന്റെ സേവന മേഖല. കനത്ത ചൂടിനെ നേരിട്ട് ക്ഷീണം തട്ടാതെ ജോലി ചെയ്യുന്ന തന്റെ വിജയസൂത്രം കഞ്ഞിവെള്ളമാണെന്ന് ചെറുചിരിയോടെ സുരേഷ് പറയും.
കൊടകര ഗ്രാമപഞ്ചായത്ത് 2019 മികച്ച പോസ്റ്റ്മാനായി സുരേഷിനെ ആദരിച്ചിട്ടുണ്ട്. സേവന കാലയളവിൽ തന്നെ ചേർത്ത് പിടിച്ച കുറെ പേർക്ക് തപാൽ കാർഡിൽ നന്ദി വാക്കുകൾ എഴുതി അയച്ചുകൊണ്ടാണ് വിശ്രമ ജീവിതത്തെ സ്വീകരിക്കുന്നത്. ഗീതയാണ് സുരേഷിന്റെ ഭാര്യ. ഏകമകൻ നിർമ്മൽ കല്ലറ്റിങ്ങര പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് അസിസ്റ്റന്റായി ജോലി ചെയ്യുന്നു. നിർമ്മലിന്റെ ഭാര്യ നീനു ചാലക്കുടിയിൽ ആയുർവേദ ഡോക്ടറാണ്. ടിസിവി കൊടകര. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആപൽ ബന്ധു ആപ്പ് സംബന്ധിച്ച പ്രായോഗിക പരിശീലനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്നു. കോവിഡ് ചികിത്സയും പ്രതിരോധവും കാര്യക്ഷമമാക്കുന്നതിനായി നഗരസഭാ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജുമായി ചേർന്ന് വികസിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് ആപൽ ബന്ധു. കോവിഡ് പോസിറ്റീവായവർ, ക്വാറന്റൈൻ, റിവേഴ്സ് ക്വാറന്റൈനിലുള്ളവർ എന്നീ വിഭാഗങ്ങളിലുള്ളവരുടെ വിവരശേഖരണം നടത്തി ആപ്ലിക്കേഷനിൽ ശേഖരിച്ചു വയ്ക്കുന്നതിനുള്ള പരിശീലനം അംഗൻവാടി ആശാ വർക്കർമാർക്ക് നൽകി. നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ഷീല മോഹനൻ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ആർ അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൃശൂർ താലൂക്ക് സെക്ടറൽ മജിസ്ട്രേറ്റിന്റെ 10 ഡ്രൈവർമാർ ഒരു ദിവസത്തെ വേതനം നൽകി. ജില്ലാ കളക്ടർ എസ് ഷാനവാസിന് 100-200 രൂപയാണ് കൈമാറിയത്. ഡ്രൈവർമാരായ അജിൽ, അർജുൻ, അമീൻ, രോഹിത് എന്നിവരാണ് തുക കൈമാറിയത്. ചാവക്കാട് നഗരസഭാ കണ്ടെയ്ൻമെന്റ് സോണിൽ പോലീസ് പരിശോധന കർശനമാക്കി. ചാവക്കാട് SHO KP ജയപ്രസാദ്, SI ഓമനക്കുട്ടൻ, CPO വിപിൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കോവിഡ് രോഗ പ്രതിരോധത്തിന്റെ ഭാഗമായി ചാവക്കാട് നഗരസഭ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ സൌജന്യ ആയുർവേദ മരുന്നുകളുടെ വിതരണം തുടങ്ങി. ആയുർ രക്ഷാ ക്ലിനിക് മുഖേനയാണ് ഡിസ്പെൻസറിയിലേക്ക് ആയുർവേദ മരുന്നുകൾ എത്തുന്നത്. ആശാപ്രവർത്തകർ, വാർഡ് മെമ്പർമാർ എന്നിവർ മുഖേനയാണ് വാർഡുകളിൽ മരുന്നുകൾ എത്തിക്കുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെടാനുള്ള നമ്പറായി 112 ഇനി മുതൽ റെയിൽവേ പോലീസ് സേവനങ്ങളും. പ്ലാറ്റ്ഫോമിലും ട്രെയിനിലും അടിയന്തര ഘട്ടങ്ങളിൽ യാത്രക്കാർക്ക് സഹായത്തിനായി 112 വിളിക്കാം. 24 മണിക്കൂറും ഈ സേവനം ലഭ്യമാകും. രാജ്യവ്യാപക ഏകീകൃത നമ്പറായ 112 കേരള റെയിൽവേ പോലീസിന്റെ സേവനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് പുതിയ സംവിധാനം നടപ്പിലാക്കിയത്. കേരള റെയിൽവേ പോലീസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററാണ് റെയിൽവേ പോലീസിന്റെ നോഡൽ ഓഫീസ്. പോലീസ് ആസ്ഥാനത്ത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ERSS കമാൻഡ് സെന്ററിൽ ലഭിക്കുന്ന സന്ദേശങ്ങൾ ക്രോഡീകരിക്കുന്നത് സാങ്കേതിക പരിജ്ഞാനവും ഭാഷാ പ്രാവീണ്യവുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ്. സഹായം തേടി വിളിക്കുന്നത് എവിടെ നിന്നാണെന്ന് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കമാൻഡ് സെന്റർ മനസ്സിലാക്കി തുടർ നടപടിക്കായി തമ്പാനൂരിലെ റെയിൽവേ പോലീസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിന് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇതുവഴി സംസ്ഥാനത്തെ ഏത് റെയിൽവേ സ്റ്റേഷനിലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പോലീസ് സഹായം എത്തിക്കാൻ കഴിയും. ഏതാനും ദിവസം മുൻപ് ഗുരുവായൂർ പുനലൂർ പാസഞ്ചർ ട്രെയിനിൽ യുവതിയെ ആക്രമിച്ച് കവർച്ച നടത്തിയത് ആശങ്കയുളവാക്കുന്ന സംഭവമായി മാറി. ഇത്തരം സാഹചര്യങ്ങളിൽ സഹായത്തിനെത്താൻ 112 ഒരൊറ്റ ഫോൺ കോളിന് കഴിയും. TCV തൃശൂർ. സേവാഭാരതി കാട്ടകാമ്പാൽ പഞ്ചായത്ത് ഹെൽപ്പ് ലൈൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ അണുനശീകരണം നടത്തി. RSS ജില്ലാ സഹകാര്യവാഹ CS രാജീവ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി PJ ജബിൻ, അജേഷ് കരിയാമ്പ്ര, ദിനു പെരുന്തുരുത്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാനത്ത് സിമെന്റ് വില കുത്തനെ ഉയരുന്നു. 1.5 മാസത്തിനിടെ ചാക്കിന് 80 രൂപയാണ് വർദ്ധിച്ചത്. ശനിയാഴ്ച മുതൽ വില 20 രൂപ കൂടി വർദ്ധിപ്പിക്കാനാണ് കമ്പനികളുടെ തീരുമാനം. കമ്പി വിലയ്ക്ക് പിന്നാലെ സിമെന്റ് വിലയും കുതിച്ചുയർന്നതോടെ നിർമ്മാണ മേഖല പ്രതിസന്ധിയിലായി. ഫെബ്രുവരിയിൽ ഒരു ചാക്ക് സിമെന്റിന് 350 രൂപയായിരുന്നു ചില്ലറ വിൽപ്പന വില. കഴിഞ്ഞ മാസം അവസാനം മുതൽ കമ്പനികൾ വില ഘട്ടം ഘട്ടമായി ഉയർത്തി. നിലവിൽ 460 രൂപയാണ് ഒരു ചാക്ക് സിമെന്റിന്റെ വില. 1.5 മാസം കൊണ്ടുണ്ടായ വർധന 80 രൂപയുടേതാണ്. 1ാം തീയതി വില വീണ്ടും കൂടുകയാണെന്ന് കമ്പനികൾ വിതരണക്കാരെ അറിയിച്ചു കഴിഞ്ഞു. 20 രൂപ കൂട്ടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ ചുരുങ്ങിയ കാലം കൊണ്ട് 100 രൂപയുടെ വർധനയാണ് സിമെന്റ് വിലയിൽ ഉണ്ടാകാൻ പോകുന്നത്. നേരത്തെ സംസ്ഥാന സർക്കാരുമായി സിമെന്റ് കമ്പനികൾ എത്തിച്ചേർന്ന ധാരണയ്ക്ക് വിരുദ്ധമായാണ് ഇപ്പോൾ വില കൂട്ടുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. വില ഉയർത്തുന്നതിന് മുൻപ് സർക്കാരിന്റെ അനുമതി വേണമെന്നായിരുന്നു ധാരണ. കമ്പി വിലയിലെ വൻ വർധനയ്ക്ക് പിന്നാലെയാണ് സിമെന്റ് വിലയും കൂടുന്നത്. കിലോയ്ക്ക് 49-51 രൂപയിൽ നിന്ന് 68-75 രൂപ നിരക്കിലാണ് വിവിധ സ്റ്റീൽ കമ്പനികൾ വില വർദ്ധിപ്പിച്ചത്. TCV തൃശൂർ. എരുമപ്പെട്ടി പഞ്ചായത്തിൽ കോവിഡ് വ്യാപനം രൂക്ഷമായ വാർഡുകളിൽ ഹോമിയോ പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്തു. ഹോമിയോ ഡോക്ടർ EH ഷംനയാണ് 1/17 വാർഡുകളിലെ 1000 കുടുംബങ്ങൾക്ക് സൗജന്യമായി ഹോമിയോ പ്രതിരോധ മരുന്നുകൾ നൽകിയത്. വാർഡ് അംഗങ്ങളായ IJU, റീന വർഗീസ് എന്നിവർ മരുന്നുകൾ കൈമാറി.
കോവിഡ് വ്യാപന സാഹചര്യത്തിൽ വ്യാപാരികളുടെ സുരക്ഷയെ മുൻനിർത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോടാലി യൂണിറ്റ് അംഗങ്ങൾക്ക് ഫേസ് ഷീൽഡും കൈയുറകളും സൌജന്യമായി വിതരണം ചെയ്തു. വ്യാപാരി പ്രതിനിധി നന്ദകുമാറിന് നൽകി വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ എം കെ മുരളി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പോലീസ് ചമഞ്ഞ പച്ചക്കറി ലോറിയിൽ നിന്ന് 96 ലക്ഷം രൂപ കവർന്ന കേസിൽ രണ്ട് പേർ കൂടി അറസ്റ്റിൽ. തൃശൂർ ചിറക്കൽ സ്വദേശി മണപ്പുള്ളി വീട്ടിൽ കുട്ടൻ എന്നറിയപ്പെടുന്ന പ്രദീപ്, ആലപ്പുഴ കായംകുളം സ്വദേശി കണ്ടലശ്ശേരിയിൽ വീട്ടിൽ അമൽകേഷ് എന്നിവരാണ് തൃശൂർ സിറ്റി പോലീസിന്റെ പിടിയിലായത്. കോയമ്പത്തൂരിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പച്ചക്കറിയുമായി പോകുകയായിരുന്ന ലോറിയാണ് പോലീസ് എന്ന വ്യാജേന തടഞ്ഞു നിർത്തി പണം കവർച്ച ചെയ്തത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ആദിത്യയുടെ നേതൃത്വത്തിലുള്ള തൃശൂർ സിറ്റി ഷാഡോ പോലീസും ഒല്ലൂർ പോലീസും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാർച്ച് മാസം 22-ാം തീയതി കുട്ടനെല്ലൂരിൽ വെച്ചാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഈ കേസിൽ നേരത്തെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കവർച്ചാ സംഘം സഞ്ചരിച്ചിരുന്ന ഒരു കാറും തട്ടിക്കൊണ്ടുപോയ ഇന്നോവ കാറും പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെടുത്തു. ഇവർ കവർച്ച ചെയ്തെടുത്ത പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. എളവള്ളി നോർത്ത് ജുമാ മസ്ജിദിൽ റമദാൻ ഒരുക്കങ്ങളുടെ ഭാഗമായി ബദർ മൗലീദും ദുവാ മജ്ലിസും നടത്തി. ഹംസ സക്കാഫി ദുവാ മജ്ലിസിന് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന മൗലീദ് മജ്ലിസിന് മജീദ് സക്കാഫി, അബ്ദുറഹീം അഷ്റഫി, ബഷീർ സുഹരി തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലയിൽ കോവിഡ് ബാധിച്ചുള്ള മരണസംഖ്യ ഉയരുന്നു. കോവിഡ് വ്യാപനം കുറയ്ക്കാൻ നിയന്ത്രണം കടുപ്പിക്കും. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കി അവശ്യ സാധനങ്ങൾ ലഭിക്കുന്ന കടകൾക്ക് മാത്രം പ്രവർത്തിക്കും. കൊടകര കുഴൽപ്പണ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതികളായി രണ്ട് പേർ പിടിയിലായി. മുഹമ്മദ് അലിയും അബ്ദുൾ റഷീദുമാണ് പിടിയിലായത്. ഒരു വിഭാഗം സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ സർവീസുകൾ നിർത്തിവെക്കുന്നു. നഷ്ടം സഹിച്ച് മുന്നോട്ട് പോകാനാകില്ലെന്ന് ബസ് ഉടമകൾ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം. ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത് കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം.